തൃക്കാക്കരയിൽ ഇടതുമുന്നണി വിജയിക്കുമെന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ. മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും എൽ ഡി എഫിൻ്റേത്. തൃക്കാക്കര യു ഡി എഫിൻ്റെ പൊന്നാപുരം കോട്ടയാണെങ്കിൽ അതിടിച്ചു തകർക്കാനുള്ള കരുത്ത് എൽ ഡി എഫിനുണ്ട്. സഹതാപത്തെ മാത്രം ആശ്രയിച്ച് മത്സരിക്കുന്നവരോട് ഒന്നും പറയാനില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഈ കേരളം ഒരു വികസന കുതിപ്പിലാണ്. 91 സീറ്റാണ് കഴിഞ്ഞ പിണറായി ഗവൺമെൻറ്റിന് കേരള നിയമസഭയിൽ. ഇപ്പോൾ 99 ആ 99 3 അക്കത്തിലേക്ക് കടക്കുകയാണ്, 100 അതായിരിക്കും തൃക്കാക്കരയുടെ തിരഞ്ഞെടുപ്പ് ഫലം. അതിനെയെല്ലാം ഇടിച്ച് തകർത്ത് മുന്നേറാനുള്ള കരുത്തും ശക്തിയും ഇടതുപക്ഷത്തിനുണ്ട്. പൊന്നാരൻകോട്ട തകർന്ന് തൻ്റെ മേലെ വന്ന് വീഴാതിരിക്കാൻ രമേശ് ചെന്നിത്തല പരിശ്രമിച്ചാൽ നല്ലത്. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, തൃക്കാക്കരയിൽ ഇടതുമുന്നണി വിജയിക്കും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഇ പി ജയരാജനും പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്? ഹിമ, അല്പം മുമ്പാണ് ഇ പി ജയരാജൻ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചത്. തൃക്കാക്കരയിൽ ഇടതുമുന്നണി വിജയിക്കും എന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ വ്യക്തമാക്കിയിരിക്കുന്നു. മികച്ച സ്ഥാനാർത്ഥി തന്നെയായിരിക്കും എൽ ഡി എഫിൻ്റേത്. ഉടനെ തന്നെ സ്ഥാനാർത്ഥി ആരാണെന്ന് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കേരളം വികസന കുതിപ്പിലാണ്. ആ വികസനം തിരിച്ചറിഞ്ഞു തന്നെയായിരിക്കും ജനങ്ങൾ തൃക്കാക്കരയിൽ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുക. എൽ ഡി എഫിന്റെ സീറ്റുകളുടെ എണ്ണം 3 അക്കത്തിലേക്ക് എത്തും. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ 3 അക്കത്തിലേക്ക് എത്തും എന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഈ സഹതാപത്തെ മാത്രം ആശ്രയിച്ച് മത്സരിക്കുന്നവരോട് ഒന്നും പറയാനില്ല എന്നാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. എൽ ഡി എഫ് വികസനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സമസ്ത മേഖലയിലും ഈ സർക്കാരിൻ്റെതായ ഭരണ നേട്ടങ്ങൾ പ്രതിഫലിക്കുന്നുണ്ട്. ഐശ്വര്യ സമൃദ്ധമായ കേരളം സൃഷ്ടിക്കലാണ് ഇടതുപക്ഷത്തിന്റെ ചുമതല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് വികസനത്തിന്റെ കരുത്ത് കൂട്ടുകയാണ് ചെയ്യുക എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഈ സിൽവർ ലൈൻ ജനവികാരം അനുകൂലമാക്കുകയാണ് ഉണ്ടാവുക എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് ഇ പി ജയരാജൻ ഒരു മറുപടി നൽകുകയുണ്ടായി. തൃക്കാക്കര യു ഡി എഫിന്റെ പൊന്നാപുരം കോട്ടയാണ് എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന. അങ്ങനെയാണെങ്കിൽ അത് പൊന്നാപുരം കോട്ടയാണെങ്കിൽ അത് ഇടിച്ചു തകർക്കാനുള്ള കരുത്ത് എൽ ഡി എഫിനുണ്ട്. അങ്ങനെ ഇടിഞ്ഞു തകർന്നു വീഴുമ്പോൾ അത് തലയിലേക്ക് വീഴാതെ രമേശ് ചെന്നിത്തല സൂക്ഷിക്കണം എന്നും ഇ പി ജയരാജൻ രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടിയായി പറയുകയുണ്ടായി. ഹിമ, വ്യക്തമാണ്. ഉമേഷാണ് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.